നമസ്കാരം. സംസ്ഥാനത്ത് ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണത്തിൽ വീണ്ടും മാറ്റം വരുത്തിയിരിക്കുകയാണ്. 3000 അപേക്ഷകളിൽ കൂടുതൽ കെട്ടിക്കിടക്കുന്ന സ്ഥലത്ത് 40 ടെസ്റ്റുകൾ അധികമായി നടത്താനാകുമെന്ന് അറിയിച്ചിരിക്കുന്നു. ഡ്രൈവിംഗ് സ്കൂൾ വാഹനങ്ങളുടെ കാലപരിധി 18-ൽ നിന്ന് 22 വർഷമാക്കി ഉയർത്തി. ഡ്രൈവിംഗ് ഇൻസ്ട്രക്ടർ ഗ്രൗണ്ടിൽ ഹാജരാകുന്നതിലും ഇളവ് അനുവദിച്ചിട്ടുണ്ട്. CITU പ്രതിനിധികളുമായി കഴിഞ്ഞ ദിവസം നടത്തിയ ചർച്ചയുടെ ഭാഗമായിട്ടാണ് തീരുമാനം ഉണ്ടായിരിക്കുന്നത്. ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണത്തിൽ മാറ്റം വരുത്തുന്നതോടെ 15 ദിവസമായിട്ട് ഡ്രൈവിംഗ് സ്കൂൾ CITU യൂണിയൻ നടത്തുന്ന സമരം നിർത്താനുള്ള സാധ്യതകളേറെയാണ്. അതേസമയം ഇന്ന് കുറഞ്ഞ ചിലവിൽ ഡ്രൈവിംഗ് പഠിക്കാൻ വേണ്ടിയുള്ള KSRTCയുടെ ഡ്രൈവിംഗ് സ്കൂൾ ഇന്ന് മുതൽ പ്രവർത്തനം തുടങ്ങുകയാണ് എന്നതാണ് സർക്കാർ വൃത്തങ്ങൾ അറിയിക്കുന്നത്. പുതിയതായി ആരംഭിക്കുന്ന ഡ്രൈവിംഗ് സ്കൂളിന്റെയും സോളാർ പവർ പാനലിന്റെയും സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിക്കുന്നത് മുഖ്യമന്ത്രിയാണ്. കുറഞ്ഞ ചെലവിൽ ഉന്നത നിലവാരത്തിൽ ഡ്രൈവിംഗ് പരിശീലനം ഉറപ്പുവരുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് KSRTC പുതിയ സംരംഭം ആരംഭിച്ചിരിക്കുന്നത്. ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണ കാലത്തെ ചൊല്ലി ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളും സർക്കാരും തമ്മിൽ അതിരൂക്ഷമായിട്ടുള്ള തർക്കങ്ങൾ തുടരുന്നതിനിടെയായിരുന്നു KSRTCയുടെ ഈ പുതിയ നീക്കം. ആനയറ KSRTC സ്വിഫ്റ്റ് ആസ്ഥാനത്ത് ഉച്ചയ്ക്ക് 12 മണിക്കാണ് ഇതിന്റെ ഉദ്ഘാടനം നടത്തുമെന്ന് അറിയിച്ചിരുന്നത്. ഗതാഗത മന്ത്രി KB ഗണേഷ് കുമാർ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും. കടകംപള്ളി സുരേന്ദ്രൻ MLA, മേയർ ആര്യ രാജേന്ദ്രൻ, ഉദ്യോഗസ്ഥർ, തൊഴിലാളി സംഘടനാ പ്രതിനിധികൾ തുടങ്ങിയവരൊക്കെ പരിപാടിയിൽ പങ്കെടുക്കും. വിവിധ ഡിപ്പോകളിൽ ആധുനിക സംവിധാനങ്ങളോടെയാണ് KSRTCയുടെ ഡ്രൈവിംഗ് സ്കൂൾ ആരംഭിച്ചത്. ആദ്യഘട്ടത്തിൽ KSRTCയുടെ കീഴിൽ ഡ്രൈവിംഗ് സ്കൂളുകൾ തുടങ്ങുന്നത് 23 കേന്ദ്രങ്ങളിലായിരിക്കുമെന്ന് നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. നേരത്തെ KSRTC ഡ്രൈവിംഗ് സ്കൂളിന്റെ സാങ്കേതികത പരിശോധിച്ച് വിശദമായ റിപ്പോർട്ട് സമർപ്പിക്കാൻ KSRTC ചെയർമാൻ ആൻഡ് മാനേജിംഗ് ഡയറക്ടർക്ക് ഗതാഗത മന്ത്രി KV ഗണേഷ് കുമാർ നിർദ്ദേശം നൽകിയതുമാണ്. ഇതിനു പിന്നാലെയാണ് ഡ്രൈവിംഗ് സ്കൂൾ പ്രാവർത്തികമാകാൻ പോകുന്നത്. മിതമായ നിരക്കിൽ മികച്ച നിലവാരത്തിലുള്ള ഡ്രൈവിംഗ് പരിശീലനം നൽകുന്നതാണ് ഈ സർക്കാർ ലക്ഷ്യം. KSRTCയിലെ വിദഗ്ധ ഇൻസ്ട്രക്ടർമാരുടെ സേവനമടക്കം ഡ്രൈവിംഗ് സ്കൂളുകൾക്കായി വിനിയോഗിക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ദേശീയ അന്തർദേശീയ നിലവാരത്തിലുള്ള ലൈറ്റ് മോട്ടോർ ഡ്രൈവിംഗ് പരിശീലനം ഈ കേന്ദ്രങ്ങളിൽ ലഭ്യമാക്കാനാണ് ലക്ഷ്യം. ആധുനിക സംവിധാനങ്ങളോടെ ആരംഭിക്കുന്ന ഡ്രൈവിംഗ് സ്കൂളുകളിൽ KSRTC ഡ്രൈവർമാർക്ക് അധിക പരിശീലനം നൽകുന്നതടക്കമുള്ള കാര്യങ്ങളും പരിഗണിക്കുമെന്നാണ് വിവരം.